ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുബിൻ ടെക് ആൻഡ് കുക്കിംഗ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വേർപൂളിൻ്റെ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ്. അതിനെക്കുറിച്ചാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഏകദേശം വെയിറ്റ് കപ്പാസിറ്റി വന്നിട്ട് 7.5 കിലോളം വരുന്നുണ്ട്. അതിൻ്റെ വാഷിംഗ് ആൻഡ് ഡ്രൈ ക്ലീനിങ്ങിനെ കുറിച്ചാണ് നമ്മളന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ അതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് കൊണ്ട് എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ദിവസം ലഭിക്കുന്നതായിരിക്കും. നമുക്ക് അതിൻ്റെ പ്രൈസ് ടാഗ് ഒന്ന് കാണിച്ചു തരാം. വരും. വേർപൂൾ ഇന്ത്യ ലിമിറ്റഡ് വേർപൂൾ കമ്പനിയാണ്. അതിൻ്റെ വന്നിട്ട് വോൾട്ടേജ് വന്നിട്ട് ഏകദേശം വന്നിട്ട് 230 വോൾട്ട് എബോവ് 15 ഹെഡ്സ് ഉണ്ട്. ആൻഡ് വാട്ട് വന്നിട്ട് വാഷിംഗ് വാട്ട്സ് വന്നിട്ട് 340 വോൾട്ടാണ്. എം ആർ പി റേറ്റ് വന്ന് വെയിറ്റിംഗ് കപ്പാസിറ്റി വന്നിട്ട് 7.5 കിലോയാണ് കേജ്. എം ആർ പി റേറ്റ് വന്നിട്ട് 12,700 രൂപയോളം നമുക്ക് ഇതിൻ്റെ മാർക്കറ്റ് റേറ്റ് വരുന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഒരു പോലീസ് ക്യാൻറ്റീനിൽ നിന്നൊക്കെ വാങ്ങിച്ചത് അതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഓഫർ കിട്ടിയത്. മാനുഫാക്ചറിങ് ഡേറ്റ് വന്നിട്ട് 6 മാസം 2019 മോഡൽ വന്നിട്ട് 3160 ആണ് മോഡൽ നമ്പർ. പിന്നെ എൻ്റെ ടോൾ ഫ്രീ നമ്പറൊക്കെ ഉണ്ട് കേട്ടോ. അതിലേക്ക് പോകാം. ടോൾ ഫ്രീ നമ്പർ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അവർ തന്നെ ഫ്രീ സർവീസാണ്. 5 വർഷത്തെ വാറൻറ്റി വരെ പറയുന്നുണ്ട് വേർപൂൾ കമ്പനി. നമുക്ക് അതിൻ്റെ ഫീച്ചേഴ്സ് ബോസ് കൊണ്ട് അതിൻ്റെ ഫീച്ചേഴ്സ് നോക്കാം. ഇതാണ് കേട്ടോ. ഇതാണ് നമ്മൾ അൺലോഡിങ് ആൻഡ് ലോഡിങ് സമയത്ത് സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെയാണ് അതിൻ്റെ കെയറിങ്. ഈ മാർഗം അനുസരിച്ചാലും നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ അതേപോലെ ഇത് എവിടെയെങ്കിലും നമ്മൾ വീട് മാറുകയോ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് വാഷിംഗ് മെഷീൻ. ഈ മോഡൽ ഇതുണ്ട്, അരമൊക്കെയാണ്. ഈ ടൈപ്പിൽ നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. ഞാൻ ബാക്കിലെസ് ഹാൻഡിലോ ഉപയോഗിച്ചിട്ട് വാഷിംഗ് മെഷീൻ കൊണ്ടുപോകാറ് നമുക്ക് കെയറായി. ഇതാണ് അതിൻ്റെ ഫീച്ചേഴ്സ്. കമ്പനി നമുക്ക് തുറന്നിട്ട് അതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങൾ നോക്കാം. വെള്ളം കയറ്റി വിടുന്ന ട്യൂബ്. ഇതിവിടെ നമുക്ക് സാധാരണ PVC പൈപ്പ് മാത്രം തന്നെ നമുക്ക് വെള്ളം കയറ്റി നമ്മുടെ ഈ വാഷിംഗ് യൂണിറ്റിലോട്ട് നിറയ്ക്കാം. ഇതാണ് വാഷിംഗ് യൂണിറ്റിൻ്റെ ഏരിയ. ഏകദേശം ഒരു 10-25 ദിനോളം 20 ദിനോളം നമുക്ക് ഇട്ട് തിരുമ്പാൻ പറ്റുന്ന പാകത്തിനനുസരിച്ചാണ്. നല്ല കപ്പാസിറ്റിയുള്ള ഒരു ക്യാബിൻ തന്നെയാണത്. ഏകദേശം നമ്മൾ ഈ ലെവലോളം തുണി നമുക്ക് ക്ലോത്ത് ഒരു 3/4 ലെവലിങ് ഇടാം. അതിന് 3/4 ലെവൽ തുണി ഇടുമ്പോൾ ഏകദേശം അതിനനുസരിച്ചോളം വെള്ളം കൃത്യമായിട്ട് ഇതിൽ വേണ്ടതാണ് തിരുമ്പുന്ന സമയത്ത്. അല്ലാതെ വെള്ളം കമ്മിയാണെങ്കിൽ അതിനനുസരിച്ച് തുണി ഇട്ടാൽ മാത്രം മതി. ഇതാണ് കേട്ടോ വെള്ളം വരുന്ന ഏരിയയാണ് കാണുന്നത്. ഇത് നമ്മളിപ്പോൾ ഇത് വാഷ് യൂണിറ്റിൽ വെള്ളം നിറയുന്ന സ്പിന്നാണ്. നമുക്കിത് സ്പിൻ ചെയ്തിടുകയാണെങ്കിൽ ഇത് വന്നിട്ട് നേരെ നമുക്ക് വേണം ഡ്രൈ ക്ലീനിങ്ങിൻ്റെ ഏരിയയിലോട്ട് വെള്ളം ഷിഫ്റ്റ് ചെയ്ത് ഒഴുകി വരാവുന്നു. ഡ്രൈ ക്ലീനിങ് ചെയ്ത ശേഷം ഇത് കഴുകാനോ എടുക്കാനുള്ള വളരെ യൂസ്ഫുൾ ആയിരിക്കുന്നതാണ്. പിന്നെ അതിന് നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് നമുക്ക് തിരിച്ച് അങ്ങോട്ട് തന്നെ മാറ്റാവുന്ന സൗകര്യം. ഇത് വെള്ളം ഏകദേശം നമുക്ക് ഒരു 10-15 തുണി 25 തുണിയൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം ഇതുവരെ ആവും. അതിനുശേഷം നമുക്ക് ഇന്ന് ക്ലീനിങ് ചെയ്യാനാണെന്നുകൊണ്ട് പരിചയപ്പെടാം. വാഷിംഗ് പൗഡർ ഇട്ട് സ്റ്റാർട്ട് ചെയ്യാം. വാഷിംഗ് തുടങ്ങാം. ഏകദേശം ഇപ്പോൾ ഒരു 6-7 തുണികൾ കാണത്തുള്ളൂ. ഒരു 7 തുണികളും ഉണ്ട്, ക്ലോത്തുകളുണ്ട്. 7 തുണി ക്ലോത്തൊക്കെ ഏകദേശം വെള്ളം ഉണ്ടാവും. ഇത് നല്ല ലെവലിൽ വെള്ളമുണ്ട്. എത്ര വെള്ളമൊന്നും തീരെ ആവശ്യമില്ല. നമുക്ക് ഒരു 10-25 തുണി ഉണ്ടാകുമ്പോൾ നമുക്ക് ഏകദേശം ഈ ലെവലിലേക്ക് വെള്ളം ആവശ്യമില്ല. ഓൾറെഡി നമുക്ക് ക്ലോത്ത് ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാതിരിക്കും. അപ്പോൾ നമുക്ക് വ്യക്തമായിട്ട് നമ്മൾ വാഷിംഗ് മെഷീനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഡീറ്റെയിലായിട്ട് അറിയുള്ളൂ. എത്ര പേർക്ക് വാഷിംഗ് മെഷീനെ കുറിച്ച് അറിഞ്ഞാലും നമ്മൾ പുതിയ കസ്റ്റമേഴ്സിനൊന്നും അറിയില്ല. അതിനെക്കുറിച്ച് വാഷിങ്ങും അതിൻ്റെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് അറിയാം. അതിനുശേഷം ക്യാബിനൊന്ന് അടച്ചു കൊടുത്ത ശേഷം നമുക്ക് ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കണം. അതുകൊണ്ട് നമ്മൾ ഇതിൽ ഫീച്ചേഴ്സിലോട്ട് കിടക്കുന്നത് ഫീച്ചേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. ഫീച്ചേഴ്സ് വന്നിട്ട് ഏറ്റവും സ്ലോ ബട്ടൺ വന്നിട്ട് ഡെലൈറ്റാണ്. അതിനുശേഷം നോർമൽ, അതിനുശേഷം ഹെവി. നമുക്കിപ്പോൾ അത് നല്ല അഴുക്കുള്ള തുണിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഹെവി ഉപയോഗിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത തുണിയൊക്കെ ആണെങ്കിൽ നമുക്ക് നോർമൽ വെച്ചാൽ മതി. അതേയും കുറവാണെങ്കിൽ നമ്മൾ ഏറ്റവും സ്ലോ ആയിട്ട് ഡീലൈറ്റ് വെച്ചാൽ മതി. വാഷിംഗ് സ്വിച്ചുകളൊക്കെ പരിചയപ്പെടാം. ഫാബ്രിക് ടൈപ്പ് തുണി ഇടുന്നുണ്ട്. ഇത് ഡെലിക്കേറ്റ്, ഇത് ഏറ്റവും സ്ലോ
അതിന് ശേഷം വന്നത് നോർമൽ, ഹെവി. ഇതാണ് നമ്മുടെ അതിൻ്റെ കൺട്രോളർ. വാഷിംഗ് തിരുമ്പുന്നതിൻ്റെ 3 ഫീച്ചേഴ്സാണ് ഉള്ളത്. അതിനുശേഷം വന്നിട്ട് നമുക്ക് വരുന്നത് ഡേർട്ട് ലെവലാണ്. തുണി വാഷ് ചെയ്യുന്നതിൻ്റെ ഫീച്ചേഴ്സിനെ കുറിച്ചാണ് ഈ സ്വിച്ച് പറയുന്നത്. ഇത് വേണ്ട 5 മിനിറ്റാണ്, ലെസ് ഡ്രൈ ആണ്. പിന്നെ വന്നിട്ട് 10 മിനിറ്റ് ഡ്രൈ ആൻഡ് വെരി ഡ്രൈ. ഡേർട്ടിയാണ്. വെരി ഡേർട്ടി പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നേരെ ടൈം സ്പെൻഡ് ചെയ്ത് തിരുമ്പാനുള്ള സമയമാണ്. പിന്നെ സോക്കിംഗ് ടൈം വന്നിട്ട് 25 മിനിറ്റോളം പറയുന്നത്. 10, 15, 20, 25. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഫീച്ചേഴ്സ് വാഷിംഗ് തിരുമ്പുമ്പോൾ വെക്കേണ്ടത് എല്ലാം റൈറ്റിലോട്ട് മാത്രം, ഇങ്ങോട്ട് ലെഫ്റ്റിലോട്ട് തിരിച്ചു കഴിഞ്ഞാൽ കമ്പനി പ്രത്യേകം പറയുന്നുണ്ട് ലെഫ്റ്റിലോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഒരു ഗ്യാരണ്ടിയും തരുന്നതല്ല എന്നുള്ളത്. അതാണ് മെയിൻ പ്രത്യേകം. എല്ലാം പ്രത്യേകിച്ച് പറയുന്നത് വേർപ്പുള്ളത് എല്ലാം ഓട്ടോമാറ്റിക്കലാണ്. നമ്മളിപ്പോൾ എങ്ങനെ വെച്ചിട്ട് 15 മിനിറ്റ് 10 മിനിറ്റ് വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും വീട്ടിൽ വർക്ക് എന്തെങ്കിലും നോക്കുകയാണെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് സൈറൺ വന്ന ശേഷം വോളിയം സൈറൺ നല്ല വോളിയം സൈറൺ വന്ന ശേഷം ഓട്ടോമാറ്റിക്കായിട്ട് ബട്ടൺ ഇപ്പോൾ 15-20 മിനിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായി കറങ്ങി ഇങ്ങോട്ട് വന്ന് നേരെ വന്നിട്ട് ഓഫിലോട്ട് വന്ന് നിൽക്കും. നമ്മളെ പിടിച്ച് ഈ സമയത്ത് തിരിയുന്ന സമയത്ത് സ്വിച്ചിൽ പിടിച്ച് തിരിക്കുക എന്തെങ്കിലും ഒന്നും ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല എന്നുള്ളത് തന്നെയാണ് പ്രത്യേകിച്ചുള്ള പുതിയ ഓട്ടോമാറ്റിക് വേർപൂളിൻ്റെ ഫീച്ചേഴ്സ്. പിന്നെ വന്നിട്ട് നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് ഈ വാഷ് യൂണിറ്റിലാണ് ഈ ലെവലിലാണ് ഈ സ്വിച്ച് നിൽക്കേണ്ടത്. അതിനുശേഷം നമ്മൾ വെള്ളം ഉള്ളിൽ നിന്ന് വെള്ളം ഡ്രൈ ചെയ്യുന്ന സമയത്ത് ഡ്രെയിൻ ഷെൽട്ടർ എന്നാണ് ഇതിൻ്റെ പേര്, ഈ ഓപ്ഷൻ സ്വിച്ചിൻ്റെ പേര്. അപ്പോൾ ഡ്രെയിൻ ഇത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് മാത്രം ഡ്രെയിനിലേക്ക് ഇടേണ്ടതാണ്. അതിനുശേഷം ഡെലിക്കേറ്റ് അത് 3 മിനിറ്റ് കൊണ്ട് വളരെ പതിയായിട്ട് നമുക്ക് ഡ്രെയിൻ. മഴക്കാലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ട് വരുന്നത്. നമുക്ക് വേനൽക്കാലത്തൊന്നും ഇതിൻ്റെ ആവശ്യകതയില്ല. പക്ഷേ മഴക്കാലത്ത് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള സംഭവമാണ് ഇത് ഡ്രൈ ആക്കുന്നത്, മാച്ച് ഡ്രയർ. ഇത് 3 മിനിറ്റ്, അതായത് അത്യാവശ്യം തുണി ഉണങ്ങി കിട്ടും. അതിനുശേഷം 5 മിനിറ്റ് വെക്കുകയാണെങ്കിൽ ഏകദേശം ഫുള്ളായിട്ട് തന്നെ ഡ്രൈ ആയിരിക്കും ഡ്രസ്സ്. നമുക്ക് ഏകദേശം ഒരു 5 മിനിറ്റ് വെളിയിൽ ഇട്ട് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ഡ്രൈ ആയിരിക്കും. ഇതാണത് ടൈമിൽ നിന്ന് നമ്മളിപ്പോൾ 3 മിനിറ്റ് വെക്കുകയാണെങ്കിലും ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മളത് ഡ്രൈ ക്ലീനിങ് നടക്കുന്ന സമയത്ത് തിരിഞ്ഞ് വന്ന് ഓഫിലോട്ട് നിൽക്കും. നമ്മളത് സ്വിച്ചിനെ പിടിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിക്കേണ്ട ഒരു ആവശ്യത വരുന്നില്ല. 5 മിനിറ്റ് വെക്കുകയാണെങ്കിലും തിരിഞ്ഞ് വന്ന് ഓഫിലോട്ട് തന്നെ വന്ന് നിൽക്കുന്നതാണ്. അതിനുശേഷം നമ്മളത് പിടിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ കമ്പനി ഒരിക്കലും വാറണ്ടി തരില്ല എന്നാണ് പറയാറുള്ളത്. ഇതാണ് അതിൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം. നമുക്കിത് ഇനി നമ്മുടെ വാഷിംഗ് തുടങ്ങാം. ഓൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഏകദേശം തുണി ഇത്രത്തോളം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോർമൽ ലെവൽ വെക്കുന്നതിന് പകരം നമുക്ക് ഹെവി തന്നെ വെച്ച് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഹെവി വെച്ച ശേഷം നമുക്കിപ്പോൾ എനിക്ക് ഏകദേശം ഒരു 10 മിനിറ്റ് സ്പീഡിൽ വേണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 10-10 മിനിറ്റ് വെച്ച് നമുക്ക് വാഷിംഗ് തുടങ്ങാം. ഇത് ഇപ്പോൾ സൗണ്ട് വോളിയം ഓടുന്നത് കാണാം. നേരെ നമുക്ക് കേബിൾ തുറന്ന് കാണിച്ചാൽ നമുക്ക് ഇതാണ് കേട്ടോ ഹെവീൻ്റെ സ്പീഡാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഇത് 10 മിനിറ്റാണ് ഇതിൻ്റെ ക്ലീനിങ് ടൈം ആവുന്നത്. 10 മിനിറ്റ് ശേഷം നമുക്ക് അതിന് ക്ലീനിങ് ചെയ്ത ശേഷം നമുക്ക് ഡ്രൈ ക്ലീനിങ് കൂടുതൽ പരിചയപ്പെടാം. കാരണം വാഷിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ 10 മിനിറ്റ് ആയിരുന്നു നമ്മൾ ഡയറക്റ്റ് ക്ലീനിങ് സമയം വെച്ചത്. ടൈം സെറ്റ് ചെയ്ത് നമുക്ക് ഏകദേശം 5 മിനിറ്റ് കഴിഞ്ഞ് ഓഫ് മോഡിലോട്ട് വരാനുള്ള ടൈം എത്തിക്കഴിഞ്ഞു. അതൊക്കെ ഓഫ് മോഡിൽ എത്തിയതിനു ശേഷം നമുക്ക് ഈ സൗണ്ട് വോളിയം അലാറം വരുന്നതാണ് ആയിരിക്കും. ഇതാണ് ഓഫ് മോഡ്. ഏകദേശം ഓഫ് മോഡിൽ എത്താൻ തുടങ്ങിയതും നമ്മൾ സൗണ്ട് അലാറം വന്നു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എവിടെ ഉണ്ടെങ്കിലും വന്ന് ഓഫിലോട്ടും തുണിയെടുത്ത് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഓട്ടോമാറ്റിക്കലാണ് സൗണ്ട് അലാറം സിസ്റ്റമാണ് ഒരു പ്രത്യേകത. ഏകദേശം 1 മിനിറ്റോളം അലാറം സൗണ്ട് വന്നുകൊണ്ടേയിരിക്കും. നമ്മളെവിടെ ദൂരത്തുണ്ടെങ്കിലും വന്ന് ഓഫ് ചെയ്ത് അതിനുശേഷം തുണിയെടുത്ത് നമുക്ക് ബാക്കിയുള്ള ഡ്രൈ ക്ലീനിങ്ങിന് പോകാം. ഒന്നുകൂടി വാഷ് ചേർക്കാൻ വേണ്ടി നമുക്ക് ഒന്നുകൂടി വെള്ളം ഒന്ന് കയറ്റി കൊടുക്കാം. ഇത് നമ്മൾ വെള്ളം ഡ്രെയിൻ ഷെൽട്ടറാണ്. വെള്ളം ഫുള്ളായി വാഷ് ചെയ്ത് കളഞ്ഞ ശേഷം നമുക്ക് ട്രെയിനിലേക്ക് തന്നെ വെള്ളം ഓട്ടോമാറ്റിക്കായി പോകും. വെള്ളം വരുന്ന ട്യൂബിലോട്ട് കാണിച്ചു തരാം. ഇത് ക്ലീനിങ് ചെയ്ത ശേഷം വരുന്ന ട്യൂബാണ്. വേസ്റ്റ് വെള്ളത്തിൻ്റെ ട്യൂബാണ്. ഏകദേശം ഒരു 15 സെക്കൻഡിനുള്ളിൽ തന്നെ വെള്ളം ഫുള്ളായി ഡ്രൈ ആയി പോകും. അതിനുശേഷം നമുക്ക് പുതിയതായിട്ട് വെള്ളം കയറ്റിയ ശേഷം നമുക്ക് ഒന്നുകൂടി ക്ലീൻ ചെയ്തെടുക്കാം. ഒന്നുകൂടി വാഷ് ചെയ്യാൻ വേണ്ടി വെള്ളം കയറ്റുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് പിന്നെയും
മാറ്റി ഓപ്ഷൻ വാഷിലിട്ട് കഴിഞ്ഞാൽ മാത്രമേ വെള്ളം നമുക്കതിൽ സ്റ്റോക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് നമ്മൾ തിരുമ്പിയെടുക്കുന്ന സമയത്ത് തുണിയൊക്കെ നല്ല ഹെവി ആയിട്ട് അഴുക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ രണ്ടാം പ്രാവശ്യം വെള്ളം കയറ്റി നിർത്തിയിരുന്നത്. ഒന്നും കൂടി നമുക്ക് ക്ലീൻ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടും പിന്നെ വെച്ച ഓപ്ഷൻ വന്നിട്ട് ഹെവി ബട്ടണാണ് ആദ്യം വെച്ച് നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത ശേഷം ഒന്നും കൂടി ക്ലീൻ ചെയ്യുമ്പോൾ നോർമൽ വെച്ച് തിരുമ്പിയാലും മതി, വാഷ് ചെയ്താലും മതി. നമുക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ക്ലോസ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് നോർമൽ വയ്ക്കാം. അതിനുശേഷം നമ്മൾ അപ്പോൾ വെച്ച മിനിറ്റ് വന്നിട്ട് 10 മിനിറ്റ് ടൈമാണ് നമ്മൾ ഡേറ്റ് ക്ലീനിങ്ങിന് വെച്ചത്. അത് സ്പീഡാണ്, ഹെവിയാണ്. അപ്പോൾ നമുക്ക് 5 മിനിറ്റ് നമുക്ക് ആവശ്യമുണ്ട്. സെക്കൻഡ് അറ്റംപ്റ്റ് അല്ല, അപ്പോൾ നമുക്ക് രണ്ടാമത്തെ പ്രാവശ്യം തിരുമ്പോൾ 5 മിനിറ്റ് മതി. ഒന്ന് നല്ല ക്ലീൻ ചെയ്ത് തന്നെ എടുക്കാം. ഡേറ്റ് ക്ലീൻ വെച്ച സമയം അതിനുശേഷം നമുക്ക് ഓഫ് ബട്ടണിലോട്ട് വന്നിട്ടുണ്ട്. ഓഫ് ബട്ടണിലോട്ട് വന്നതുണ്ടോ സൗണ്ട് അലാറം സിസ്റ്റം ഓട്ടോമാറ്റിക്കായിട്ട് ഓളിൽ വരുന്നുണ്ട്. അതിനുശേഷം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഈ ബട്ടൺ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫിൽ പോയി നിൽക്കണം. ഏകദേശം 1 മിനിറ്റോളം തന്നെ ഇതിൻ്റെ സൗണ്ട് അലാറം ബാസ് സൗണ്ട് വന്നുകൊണ്ടേയിരിക്കും. അതാണ് പ്രത്യേകത. സ്റ്റോപ്പായി. ഏകദേശം 1 മിനിറ്റോളം സൗണ്ട് അലാറം വന്നിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടി നന്നായി ഡ്രൈ ആയിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് നോർമൽ മോഡൽ വെച്ചിട്ട്. നമുക്ക് ഇനി വെള്ളം വന്നിട്ട് നമുക്ക് ഡ്രെയിൻ സെറ്റിൽ ഓപ്ഷൻ കൊടുത്തിട്ട് വെള്ളം മൊത്തം ക്ലീൻ ചെയ്യുന്ന ഇടാവുന്നതാണ്. ഒരു 15 സെക്കൻഡിൽ തന്നെ നമുക്ക് വെള്ളം ഫുള്ളായി ഡ്രൈ ആയി പോകും. വെള്ളം ഫുള്ളായി ഡ്രൈ ആയി പോകുന്നത് ഏകദേശം ഒരു 15-30 സെക്കൻഡോളം വരുന്നുണ്ട് വെള്ളം ഫുള്ളായി ഡ്രൈ ആയി പോകാം. ഇതിന് ശേഷം നമുക്ക് ഇനി ഡ്രൈ ക്ലീനിങ്ങിലേക്ക് കിടക്കാം. നമുക്ക് വാഷ് ചെയ്ത തുണികളെല്ലാം എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഡ്രൈ ക്ലീനിലേക്ക് പോകാം. അതിന് മുമ്പായിട്ടുള്ള കുറച്ച് കാര്യങ്ങളോട് പറയാനുണ്ട്. ഫുള്ളായി തുണിയൊക്കെ ക്ലോത്തൊക്കെ എടുത്ത് മാറ്റാം. ഡ്രൈ ക്ലീനിങ്ങിന് മുമ്പായിട്ട് നമുക്ക് മെയിൻ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമുക്ക് തുണി ഡ്രൈ ക്ലീനിങ്ങിൽ ഇടാൻ. ക്ലോത്ത് ഇട്ട് കൊടുക്കും. ഏകദേശം ഒരു 10-15-12 തുണികളോളം തന്നെ കൊള്ളത്തുള്ളൂ. ഇപ്പോൾ ഒരു 8 ക്ലോത്തോളം ഇട്ടിട്ടുണ്ട്. ഏകദേശം ഒരു പാൻറ്റ്, മുണ്ട്, ലൊങ്കി മുണ്ട്, ഏകദേശം ഷർട്ടോളം ഉണ്ട്. 8 തുണികളുണ്ട് ക്ലോത്ത്. പ്രത്യേകം ശ്രദ്ധിക്കുന്ന കാര്യം ഒന്നാമത് ഡ്രൈ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതില്ല ഈ പ്ലാസ്റ്റിക് സ്ട്രിപ്പ് ഇല്ലാതെ നമ്മളിപ്പോൾ ക്ലോസ് ചെയ്തിട്ട് മെഷീൻ, അതായത് നമ്മൾ ഡ്രൈ ക്ലീനിങ് മോഡിൽ ഇടുകയാണെങ്കിൽ ഡ്രൈ ക്ലീനിങ് ആകത്തില്ല. നമ്മൾ എങ്ങനെയാണോ നനഞ്ഞ ക്ലോത്ത് ഇതിലിട്ട് അതേമാതിരി തന്നെ ആയിരിക്കും കിടക്കുന്നത്. മസ്റ്റായിട്ട് ഇത് ഇടാൻ ആരും മറന്നു പോകരുത്. വാഷിംഗ് മെഷീനിൽ പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം, പ്രത്യേകിച്ച് ശ്രദ്ധിക്കുന്ന കാര്യം, ഈ നല്ല പ്ലാസ്റ്റിക് ലെതർ സ്ട്രിപ്പ് ഇതിലിടണം. ഇട്ടാൽ മാത്രമേ നമ്മൾ ഡ്രൈ ക്ലീനിങ് വ്യക്തമായിട്ട് ഹീറ്റ് ആവും. പിന്നെ ഓട്ടോമാറ്റിക് സെൻസറാണ്. നമ്മളപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ കുട്ടികളാരെങ്കിലും വന്ന് കുട്ടികളാരെങ്കിലും വന്ന് തുറക്കുകയാണെങ്കിൽ നമുക്ക് പേടിക്കേണ്ട ഒരു ആവശ്യകതയില്ല. ഇതിങ്ങനെ ഓട്ടോമാറ്റിക്കായി ഓപ്പൺ ചെയ്താൽ തന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലിയറായിട്ട് ഡ്രൈ ക്ലീനിങ് ഓഫ് മോഡിലോട്ട് വരും. ഇത് അടച്ച് ക്ലോസ് ചെയ്താൽ മാത്രമേ നമുക്കിത് ഡ്രൈ ക്ലീനിങ് നടക്കത്തുള്ളൂ. അതുകൊണ്ട് പേടിക്കേണ്ട ഒരു ആവശ്യകതയില്ല. അന്നേരം അവർ സേഫ്റ്റി ഇൻസ്ട്രക്ഷൻസ് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ഒരിക്കലും ഇതിനുള്ളിലോട്ട് കൈ ഇടരുതെന്ന് പറയുന്നുണ്ട്. റിസ്ക്കാണ്, കറണ്ട് അടിക്കും. പ്രത്യേകിച്ച് ഡ്രൈ ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് മഴക്കാല കാലങ്ങളിൽ സ്ത്രീകളും കുട്ടികളൊക്കെ സൂക്ഷിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമുക്ക് ഡ്രൈ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിപ്പോൾ ഓഫിലിട്ടാണ് തുണി ക്ലോത്തൊക്കെ ഇട്ടത്. പ്രത്യേകിച്ച് തുണി ഇടുമ്പോൾ നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്യുക. അതിന് ശേഷം വന്നിട്ട് ക്ലോത്ത് ഇടുക. എന്നിട്ട് അതിന് ശേഷം ഓണാക്കിയ ശേഷം നമുക്ക് വയ്ക്കാം. നമുക്ക് മാക്സ് ഡ്രൈയിലോട്ട് പോകാം. മാക്സ് ഡ്രൈയറിൽ 3 മിനിറ്റ് സെലക്ട് ചെയ്യാം. നമുക്ക് ഇപ്പോൾ 5 മിനിറ്റ് സെലക്ട് ചെയ്യാം. ഇത് 5 മിനിറ്റ് സെലക്ട് ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഹെവി ആയിട്ട് തന്നെ നമുക്ക് ഫുൾ ഡ്രൈ ആയിട്ട് നമുക്ക് ഉണക്കിയെടുക്കണമെങ്കിൽ 5 മിനിറ്റ് സെലക്ട് ചെയ്യാനാണ്. ഇപ്പോൾ ഡ്രൈ ക്ലീനിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വോളിയമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇതേമാതിരി ഡ്രൈ ക്ലീനിങ് നടക്കുന്ന സമയത്ത് ഇതേമാതിരി വോളിയം വരും. പേടിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അഥവാ ഒരു എക്സ്ട്രാ വോളിയം കൂടി വരികയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഓഫ് ചെയ്ത് കൊടുത്ത ശേഷം അവിടെ മെയിൻ സ്വിച്ച് ചെയ്ത് കൊടുത്ത ശേഷം വന്നിട്ട് ഇത് തുറന്ന് നോക്കുക. ഇതിലിടയ്ക്ക് മാത്രം തുറന്ന് നോക്കരുത്. ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഓടുന്ന
സമയത്ത് തുറന്നാൽ അങ്ങനെ ഓഫായി പോകാൻ സാധ്യതയില്ല കേട്ടോ. അങ്ങനെ ഓഫായി പോകും. അതായത് നമ്മൾ ഇത് അടച്ചാൽ മാത്രമേ ഓട്ടോമാറ്റിക് ഡ്രെയിനിങ് നടക്കുകയുള്ളൂ. ഡ്രെയിനിങ് നടക്കുകയുള്ളൂ. സെൻസറാണ്. മോഡിലാണ് 5 മിനിറ്റ് മോഡാണ് 5 മിനിറ്റാണ് നമ്മൾ സെലക്ട് ചെയ്ത് ടൈം കൊണ്ട് പ്രദേശം ഉണ്ടാവും. 5 മിനിറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ബട്ടൺ ഓടും 3 മിനിറ്റിലോട്ട് തിരിഞ്ഞ് വന്ന് ഇനി ഓട്ടോമാറ്റിക്കായിട്ട് ഓഫിലോട്ട് പോകും. അതിന് ശേഷം സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ തുണി എടുത്താൽ മതി, ക്ലോത്ത് എടുത്താൽ മതി കേട്ടോ. മെഷീൻ പോയിക്കൊണ്ടിരിക്കട്ടെ. ഡ്രൈ ക്ലീനിങ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്ലേസ് കാണാം. ഓഫിലോട്ട് വന്നു ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ മെഷീൻ ഓഫ് മോഡിലെടുത്ത് മെഷീൻ ഓഫായി കഴിഞ്ഞു. ഓഫ് ചെയ്ത ശേഷം നമ്മൾ ആവശ്യമുണ്ടാവും സൗണ്ട് ഒന്ന് കേൾക്കാന്നാണ് ഓഫ് പറയാം. 5 മിനിറ്റ് മോഡാണ് നമ്മൾ സെറ്റ് ചെയ്ത് മെഷീൻ ഓഫായി ഓഫ് മോഡിൽ വന്നിട്ടുണ്ട്. ഈ ഷേക്കൊക്കെ ഉണ്ടാവും. നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. മെഷീൻ ഓഫായി കഴിഞ്ഞു. ഓഫായ ശേഷം നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുത്ത് മെയിൻ സ്വിച്ച് അത് പ്ലഗ് സ്വിച്ച് ഓഫായി കൊടുത്ത ശേഷം മാത്രം നമ്മൾ ലീക്ക് എന്തെങ്കിലും കറണ്ട് അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യുക. വാഷിംഗ് മെഷീനൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ഡ്രൈ ക്ലീനിങ് സമയത്താണ് പ്രത്യേകിച്ച് സ്ത്രീകൾ ചേച്ചിമാരോ അമ്മമാരൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് ഡ്രൈ ക്ലീനിങ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഡ്രൈ ക്ലീനിങ് നടക്കുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാല കാലഘട്ടത്തിൽ മാത്രമേ എല്ലാവരും ഡ്രൈ ക്ലീനിങ് ചെയ്യാൻ പറ്റുള്ളൂ. വെയിലില്ലാത്ത സമയത്ത് ഡ്രൈ ക്ലീനിങ് നടക്കുള്ളൂ. അപ്പോഴാണ് പ്രത്യേകിച്ച് കറണ്ട് അടിക്കേണ്ട സാധ്യത കൂടുതൽ. ക്ലോത്തൊക്കെ വേണം നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഓരോ തുണിയും ക്ലോത്തുകളും ഫുള്ളായിട്ട് ഉണങ്ങി കാണാൻ നമ്മൾ വീഡിയോസ് നോക്കിയാൽ തന്നെ ക്ലിയർ. അതായത് 5 മിനിറ്റ് നമ്മൾ മോഡ് സെലക്ട് ചെയ്തപ്പോൾ തന്നെ ഫുൾ ഡ്രൈ ആയില്ല ഏകദേശം ക്ലോത്തുകളൊക്കെ. ഇത്രയും ഒരു 8-10 തുണിയോളം വേണം. മുണ്ടടക്കം ലഞ്ച് മുണ്ടടക്കം ക്ലിയർ ആയിട്ട് ഉണങ്ങി ഡ്രൈ ആയി വന്നിട്ടുണ്ട് ക്ലോത്തുകൾ. ഫുള്ളായി നിങ്ങൾക്ക് വീഡിയോസിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവുന്നുള്ളൂ. ഫുൾ ഡ്രൈ ആയില്ല. അപ്പോൾ മഴക്കാലത്ത് നമുക്ക് ഏറ്റവും ഹെൽപ്ഫുള്ളാണ് നമ്മൾ ഡ്രൈ ക്ലീൻ. കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. വാഷിംഗ് മെഷീൻ വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ് അടുത്തുള്ള കാര്യം. പ്രത്യേകിച്ച് ക്ലീനിങ് എല്ലാം കഴിഞ്ഞ ശേഷം നമ്മുടെ ക്യാബിന് ഒന്നും കൂടെ വെള്ളം പിന്നെ ഒന്ന് വെള്ളം തിരിച്ച് കയറ്റിയ ശേഷം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനാണ്. നമ്മുടെ വാഷിംഗ് യൂണിറ്റും അതുപോലെ ഡ്രൈ ക്ലീനിങ് യൂണിറ്റും കൂടി നമ്മളൊന്ന് വാഷ് ചെയ്ത് വെള്ളം കൊണ്ട് വാഷ് ചെയ്ത് എടുത്ത് വൃത്തിയായിട്ട് വേണം സൂക്ഷിക്കാൻ. നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞ ശേഷം വാഷിംഗ് മെഷീൻ രണ്ടാം വർഷം ലാസ്റ്റ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഫുള്ളായിട്ട് വെള്ളം കയറ്റാൻ ആവശ്യമില്ല. ക്ലിയറായി തന്നെ ഡ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വാഷിംഗ് യൂണിറ്റ് കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് നമ്മുടെ ഡ്രൈ ക്ലീനിങ് യൂണിറ്റിലും കൂടി വെള്ളം നിറയ്ക്കാൻ വേണം. അപ്പോൾ ഡ്രൈ ക്ലീനിങ് യൂണിറ്റിലോട്ട് വെള്ളം നിറയ്ക്കുന്ന മുമ്പായിട്ട് നമുക്ക് ഈ ബട്ടൺ വാഷ് മോഡ് സ്പൈൻ മോഡിലേക്ക് വെക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ ഇതിൽ നിന്ന് വെള്ളം ഇതിലോട്ട് കറങ്ങത്തുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ ഡ്രൈ ക്ലീനിങ് യൂണിറ്റിലാണ് വെള്ളം കഴുകിക്കൊണ്ടിരിക്കുന്നത്. കഴിയുന്ന സമയത്ത് ഒപ്പം സ്വിച്ചിലായിരിക്കണം. ഒരിക്കലും ഓൺ ലിറ്ററിൽ മാത്രം ഉള്ളിൽ കഴുകി പോകരുത്. അപ്പോൾ ഇതുമാതിരി ജസ്റ്റ് ഉള്ളിലോട്ട് നമ്മളൊന്ന് കഴുകി ജസ്റ്റ് നമ്മൾ വൃത്തിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം ക്ലോത്തൊക്കെ ഇട്ട് ഡ്രൈ ചെയ്യുന്ന സമയത്ത് സ്മെല്ലൊന്നും കാണത്തില്ല. ഇത് നമുക്ക് ഇപ്പോൾ ഇതിന് ഡ്രെയിൻ സെപ്പറേറ്റ് ഡ്രെയിൻ മോഡലിലേക്ക് വെക്കേണ്ട ആവശ്യമില്ല. ഇത് ഓട്ടോമാറ്റിക് തന്നെ വെള്ളം അടിയിൽ കൂടെ ഉണ്ടാവും. ഹോൾസ് ഉണ്ടാവും. അതിൽ നിന്ന് ഫ്ലോ ആയി പോയി താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കും. നമ്മൾ ഡ്രൈ മോഡലൊന്നും വെക്കേണ്ട ആവശ്യകതയെ വരുന്നില്ല. നമ്മുടെ വാഷിംഗ് യൂണിറ്റിലാണ് നമ്മൾ ഡ്രെയിൻ മോഡലിൽ വെക്കേണ്ട ആവശ്യം. ഒന്ന് വൃത്തിയായില്ലത്. ഇനി പൈപ്പ് ഓഫ് ചെയ്യാം. 2019 വേർപൂൾ പ്ലാസ്റ്റിക് ഓട്ടോമേറ്റഡ് വാഷിംഗ് മെഷീനാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്.
വീഡിയോസിലൂടെ നമ്മൾ അതിൻ്റെ വാഷിങ്ങും ആൻഡ് ഡ്രൈ ക്ലീനിങ്ങും ആൻഡ് ഓട്ടോമേറ്റഡ് സ്വിച്ചിനെ കുറിച്ചാണ് പരിചയപ്പെട്ടത്. ഇതേമാതിരി വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞാൻ ചെയ്യുന്ന വീഡിയോസും നിങ്ങൾക്ക് യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോസുമായിട്ട് തിരിച്ചു വരയ്ക്കുന്നതായിരിക്കും. സൈനിങ് ഔട്ട്, സുബിൻ റാം.